തൃശ്ശൂർ ചരിത്രത്തിൻ്റെ തന്നെ ഒരു ഭാഗവും പൂരത്തിൻ്റെ പെരുമ കൊണ്ട് പ്രശസ്തവുമായ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തെ പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൻ്റെ നഗരമധ്യത്തിൽ 64 ഏക്കറിൽ പരന്നുകിടക്കുന്ന തേക്കിൻകാട് മൈതാനം, മൈതാനത്തിന് ഒത്ത നടുവിൽ തലയെടുപ്പോടെ നിൽക്കുന്നു വടക്കുന്നാഥ ക്ഷേത്രം. നഗരമധ്യത്തിലാണെങ്കിലും വൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ശാന്തസുന്ദരമായ ഒരു പ്രദേശം. ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന് തൃശ്ശൂരിൻ്റെ ചരിത്രപരമായി ധാരാളം ബന്ധമുണ്ട്. ശക്തൻ തമ്പുരാൻ്റെ കാലത്താണ് ക്ഷേത്രം ഇന്നീ കാണുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. 20 ഏക്കർ വരുന്ന ക്ഷേത്ര പരിസരത്തെ ചുറ്റി നിൽക്കുന്ന കൂറ്റൻ മതിൽക്കെട്ടും ഉയർന്നു നിൽക്കുന്ന 4 ക്ഷേത്ര ഗോപുരങ്ങളും ഭംഗിയുള്ള കാഴ്ചയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ളത് ഈ ക്ഷേത്രത്തിനാണ്. ആനപ്പള്ള മതിൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പഴക്കം കണ്ടുപിടിക്കാനാവാത്ത ചുമർ ചിത്രങ്ങളും കൊത്തുപണികളാൽ സമ്പന്നമായ കൂത്തമ്പലവും അടങ്ങിയ പെരുന്തച്ഛൻ്റെ കാലത്ത് നിർമ്മാണം നടന്നെന്ന് വിശ്വസിക്കുന്ന ഈ ക്ഷേത്രം പുരാവസ്തു ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കേ അറ്റത്തുള്ള ശിവൻ്റെ പ്രതിഷ്ഠയുടെ പേരിൽ അറിയപ്പെട്ട ക്ഷേത്രം പിന്നീട് വടക്കുന്നാഥ ക്ഷേത്രമായി എന്നാണ് കരുതപ്പെടുന്നത്. ശിവന് പുറമെ പാർവതീദേവി, ഗണപതി, ശ്രീരാമൻ, ശങ്കരനാരായണൻ എന്നിവയാണ് പ്രധാന പ്രതിഷ്ഠകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലവും ആലമ്പലവും ഈ ക്ഷേത്രത്തിലാണ്. ക്ഷേത്ര ചരിത്ര രേഖകളിലൊന്നും വടക്കുന്നാഥനിൽ ഒരു ഉത്സവം നിലനിന്നിരുന്നു എന്നതിന് തെളിവുകളില്ല. എങ്കിലും തൃശ്ശൂർ പൂരം സ്വന്തം ഉത്സവമായാണ് ഇവിടം കൊണ്ടാടുന്നത്. ആറാട്ടുപുഴ പൂരത്തിൽ നിന്നും വേർപെട്ടു പോകുന്നതാണ് തൃശ്ശൂർ പൂരം എന്നാണ് പറയപ്പെടുന്നത്. പൂരപ്രേമികൾക്കും ആനപ്രേമികൾക്കും എന്നും പ്രിയപ്പെട്ട പൂരമാണ് തൃശ്ശൂർ പൂരം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.